ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2-3 മാസം പ്രായമുള്ള തത്തക്കുഞ്ഞുങ്ങളുടെ ഫെദേഴ്സും അല്ലെങ്കിൽ വാലൊക്കെ ലോസ് ആയി പോകുന്നതിൻ്റെ ഇഷ്യൂ ആണ് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇഷ്യൂ മാറാനുള്ള കുറച്ച് ടിപ്സും കുറച്ച് മെഡിസിൻസും ഒക്കെ പറയുന്നുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് വന്നേക്കാം, എന്നാലും നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ഓക്കെ, അപ്പം ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫെദർ ലോസും വാല് നഷ്ടപ്പെടുന്നതിനുള്ള ഇഷ്യൂ മെയിനായിട്ട് കണ്ടുവരുന്നത് അലക്സാൻഡ്രിയൻ പാരറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഹിൽ പാരറ്റ്സ് എന്ന് പറയുന്ന നിങ്ങൾ മലം തത്ത എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു തത്തയിലാണ് ഇത് മെയിനായിട്ട് കണ്ടുവരുന്നത്. എന്നാൽ ഇതൊരു ചെറിയ രീതിയിൽ നമ്മുടെ ഇന്ത്യൻ റിംഗ് നെക്കിലും കണ്ടുവരാറുണ്ട് ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഫെദർ ലോസ് അല്ലെങ്കിൽ വാല് നഷ്ടപ്പെടുന്ന ഈ ഒരു ഇഷ്യൂ ഉണ്ടാവാനായിട്ട് 2-3 റീസൺസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ അതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യത്തെ റീസൺ എന്ന് പറയുമ്പോൾ 2-2.5 മാസം ആകുമ്പോഴത്തേക്ക് തത്ത കുഞ്ഞുങ്ങളുടെ ബോഡിയിൽ ടിഷ്യൂവും ഫെദേഴ്സുമായി കണക്റ്റ് ചെയ്യുന്ന ബോഡ് സെൽസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ ഒരു സെല്ല് ഡെഡ് ആകുമ്പോഴത്തേക്കാണ് ഇങ്ങനത്തെ ഫെദർ പൊഴിഞ്ഞു പോകുന്നതും അതുപോലെ തന്നെ വാലൊക്കെ പൊഴിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഇഷ്യൂ വരുന്നതും. ഇത് 2-2.5 മാസം ആകുമ്പോഴത്തേക്ക് കോമൺലി കണ്ടുവരുന്നതാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങളൊരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. ഒരു 70-80% തത്തകളിലും ഈ ഒരു ഇഷ്യൂ കണ്ടുവരാറുള്ളതാണ്. ഇത് മെയിനായിട്ട് നമ്മുടെ അലക്സാൻഡ്രിയൻ പാരറ്റിൽ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഹിൽ പാരറ്റ്സിലാണ് കണ്ടുവരുന്നത്. മറ്റു തത്തകൾക്കും വരാറുണ്ട്, എങ്കിലും മെയിനായിട്ടും ഹിൽ പാരറ്റ്സിലാണ് ഇത് കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 2-2.5 മാസം ആവുമ്പോൾ തത്തകളുടെ ഫെദേഴ്സ് ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നത്. അതിന് നിങ്ങൾ യാതൊരു മെഡിസിൻസും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതുമൂലം അല്ലെങ്കിൽ ബ്രോഡ് സെൽസ് ഡെഡ് ആയതുമൂലം ഫെദർ ലോസ് ആയത് ആണെങ്കിൽ ഉറപ്പായും 1 അല്ലെങ്കിൽ 2 ആഴ്ചയ്ക്കുള്ളിൽ ഈ ഫെദേഴ്സ് എല്ലാം തിരിച്ചു വരും. അങ്ങനെ ഫെദേഴ്സ് തിരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം ഇത് ബ്രോഡ് സെൽസ് ഡെഡ് ആയതുകൊണ്ടല്ല, ഇത് വേറെന്തോ റീസൺ കൊണ്ടാണെന്ന്. അപ്പോൾ ബാക്കിയുള്ള റീസൺസ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് റീസൺ എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ്, അവരുടെ ബോഡിയിലുള്ള ബ്രോഡ് സെൽസ് ഡെഡ് ആവുന്നത് കൊണ്ടാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. അപ്പോൾ ഗൈസ്, രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഇവരുടെ ബോഡിക്കകത്ത് പാരസൈറ്റ് എന്ന് പറയുന്ന ഒരു തരം പ്രാണികളുണ്ട്. ഇത് കയറുമ്പോഴത്തേക്കാണ് ഇവരുടെ ബോഡിയിൽ ഇങ്ങനെ ഇറിറ്റേഷൻസ് ഉണ്ടായിട്ട് ഇവരിങ്ങനെ ചുണ്ടുകൊണ്ട് ഈ ഫെദേഴ്സും ടെയിൽസും എല്ലാം പ്ലക്ക് ചെയ്ത് കളയുന്നത്. ഈ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കേജ് അൺഹൈജീനിക് ആയിട്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളൊരു 3 ഡേയ്സ് അല്ലെങ്കിൽ 4 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കേജ് ക്ലീൻ ചെയ്യുക. 3 ദിവസം 4 ദിവസം ഇൻ്റർവെല്ലിൽ തന്നെ കേജ് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അൺഹൈജീനിക് ആയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ടോർച്ച് വെച്ച് അടിച്ചു നോക്കിയാൽ തന്നെ ഈ ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ പാരസൈറ്റ്സിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അറ്റ് ദ മൊമെൻറ്റിൽ നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് പാരാക്ലീൻ എന്നൊരു മെഡിസിൻ ഉണ്ട്. പാരാസൈറ്റിന് വേണ്ടി അടിക്കുന്ന ഒരു മെഡിസിനാണ് പാരാക്ലീൻ എന്ന് പറയുന്ന ഈ മെഡിസിൻ. മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 1/2 ലിറ്റർ വെള്ളത്തിൽ 2 അല്ലെങ്കിൽ 3 ഡ്രോപ്സ് മിക്സ് ചെയ്തതിന് ശേഷം 2-3 തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ദിവസത്തിൽ 2-3 തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് എത്ര നാൾ കണ്ടിന്യൂ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരാഴ്ചയിൽ 1 ഇടവിട്ട ദിവസങ്ങൾ അടിച്ചു കൊടുക്കാം. അങ്ങനെ 2 ആഴ്ച കണ്ടിന്യൂ ചെയ്ത് നോക്കിക്കോളൂ, കുഴപ്പമില്ല, പാരസൈറ്റ്സ് എല്ലാം പോകും. പിന്നെ ഗൈസ്, ഈ പാരാക്ലീൻ അല്ലാതെ നാച്ചുറലായിട്ട് കിട്ടുന്ന മെഡിസിൻ ഉണ്ട്. അതായത് നീം ഉണ്ടല്ലോ, വേപ്പിലയിട്ട് തിളപ്പിച്ച ആറ്റിയ വെള്ളം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി മൂന്നാമതായിട്ടുള്ള റീസൺ പറയാം. നിങ്ങൾ ടോർച്ച് അടിച്ചു നോക്കിയിട്ടും ഈ പാരസൈറ്റ് കണ്ടിട്ടില്ലെങ്കിൽ ഈ മൂന്നാമത്തെ റീസൺ തന്നെയായിരിക്കും. അതായത് പ്രോട്ടീൻസിൻ്റെയും വിറ്റാമിൻസിൻ്റെയും അതുപോലെ തന്നെ കാൽഷ്യത്തിൻ്റെയൊക്കെ കുറവ് മൂലമാണ് ഫെദേഴ്സ് പൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ ഈ ഫെദേഴ്സ് പൊഴിഞ്ഞു പോകുന്നതിനോടൊപ്പം തന്നെ അവരുടെ ബോഡി വീക്ക് ആവുകയും ചെയ്യും. അവർ ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരിക്കും, അവരുടെ ആക്റ്റീവ്നെസ് കുറയുന്നതൊക്കെ നമുക്ക് കാണാം.
പിന്നെ അതാണ് അതിൻ്റെ സിംറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ പ്രോട്ടീൻസ്, വിറ്റാമിൻസ് കുറവുണ്ടാകുമ്പോഴത്തേക്കാണ് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വിമറൽ എന്ന് പറയുന്ന ഒരു സിറപ്പുണ്ട്, അത് മേടിക്കാൻ കിട്ടും. ആ ഒരു സിറപ്പ് മേടിച്ചതിന് ശേഷം നിങ്ങൾക്ക് തത്ത കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ലൊരു മെഡിസിൻ തന്നെയാണ്. ഇതിൽ പ്രോട്ടീൻസ്, വിറ്റാമിൻസ്, കാൽഷ്യം ഒക്കെ നന്നായിട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു മെഡിസിൻ തന്നെയാണ്. ഇത് മേടിച്ച് കൊടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ 2 ഡ്രോപ്സ് വെച്ചാണ് കൊടുക്കേണ്ടത്. ഇതൊരു ഹാൻഡ് ഫീഡ് മാറാത്ത തത്തയാണെങ്കിൽ ഈ ഹാൻഡ് ഫീഡിങ്ങിനകത്ത് വിമറൽ 2 ഡ്രോപ്സ് വീഴ്ത്തിയതിന് ശേഷം അത് അതിനോടൊപ്പം തന്നെ കൊടുക്കാം. ഹാൻഡ് ഫീഡിങ് കഴിഞ്ഞ തത്ത കുഞ്ഞാണെങ്കിൽ അല്ലാതെ ഡൈല്യൂട്ടായിട്ട് തന്നെ 2 ഡ്രോപ്സ് തത്ത കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഡൈല്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇതോടൊപ്പം തന്നെ 2 ഡ്രോപ്സ് എടുത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കൊടുക്കുന്നതോട് തന്നെ നമുക്കിത് മാറുന്നത് കാണാവുന്നതാണ്. ഇനി പറഞ്ഞ 3 റീസൺ കൊണ്ടാണ് തത്ത കുഞ്ഞുങ്ങളുടെ ഫെദേഴ്സ് പോകുന്നത്. മറ്റ് റീസൺസ് ഒന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ.